ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡബിൾ ലെറ്റേഴ്സ്. ഡബിൾ ലെറ്റേഴ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ലെറ്റേഴ്സ് ആണ് ഡബിൾ ഒ. ഓക്കെ, കുറേ വേർഡ്സിൽ നമുക്ക് ഈ ഡബിൾ ഒ നമുക്ക് ഇങ്ങനെ കാണാം അല്ലേ. അപ്പോൾ ഈ ഡബിൾ ഒയുടെ സൗണ്ട് എന്താണെന്ന് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. അതായത് കുറേ വേർഡ്സിൽ നമുക്കിത് ഉ എന്നും കുറേ വേർഡ്സിൽ ഊ എന്നാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇതിന് 2 മോഡ്സ് ഓഫ് സൗണ്ട്സ് ഉണ്ട്. ഓക്കെ, ഷോർട്ട് ആയിട്ടും ലോങ് ആയിട്ടും. അതുകൊണ്ടാണ് കുറേ വേർഡ്സിൽ ഊയും കുറച്ച് വേർഡ്സിൽ ഊ എന്ന് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഷോർട്ട് ഊ ഉള്ള വേർഡ് ലിസ്റ്റ് ആണ് ഹുക്ക്, ഫുട്ട്, ഗുഡ്, റൂട്ട്. ഇങ്ങനത്തെ വേർഡ്സിലൊക്കെ നമുക്ക് ഷോർട്ട് ഊ ആണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്. ഇനി ഈ ഡബിൾ ഒ വന്നിട്ട് ഊ എന്ന സൗണ്ട് പറയുന്ന വേർഡ്സ് ആണ് ഫുഡ്, മൂൺ, മൂഡ്, മൂ, ബൂ, സൂ. കേട്ടോ, ഈ വേർഡ്സിലെല്ലാം നമ്മൾക്ക് ഊ ആയിട്ടാണ് ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ വേർഡ്സിൽ ഡബിൾ ഒ കണ്ടാൽ സംടൈംസ് അത് ഷോർട്ട് ഊ ആയിരിക്കും അല്ലെങ്കിൽ ലോങ് ഊ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ഒരു 2 രീതിയിലും ഈ ഒരു ഷോർട്ട് ഊവിൻ്റെ വേർഡ് ലിസ്റ്റ് എടുക്കുക, അത് ഷോർട്ട് ഊ ആണെന്ന് പ്രൊനൗൺസ് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ദെൻ ലോങ് ഊ വേർഡ്സും സെപ്പറേറ്റ് എടുത്തിട്ട് അവരെ കൊണ്ട് റീഡ് ചെയ്യിപ്പിക്കും. ദെൻ കുറേ റീഡ് ചെയ്ത് അവർ നന്നായിട്ട് അത് ഫെമിലിയർ ആകുമ്പോൾ അവരെന്നെ തനിയെ പിക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡബിൾ ഓനെ കുറിച്ച്. ഓക്കെ.